إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم.
لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهنا أنت مقصودنا ورضاك مطلوبنا. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. تقبل الله സ്വീകരിക്കട്ടെ. അല്ലാഹു സ്വീകരിച്ച അർഹമായ പ്രതിഫലം നമുക്കെല്ലാം അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആരെല്ലാം ഉണ്ട് റബ്ബേ, ഏതെല്ലാം ദിക്കുകളിൽ നിന്ന്, ഏതെല്ലാം ദേശങ്ങളിൽ നിന്ന് അല്ലാഹുവേ, അങ്ങോളം ഇങ്ങോളമുള്ള ധാരാളം ആളുകൾ അല്ലാ ഞങ്ങളുടെ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട് റബ്ബേ. വളരെ വിദൂരത്തുള്ളവരുൾപ്പെടെയുണ്ട് റബ്ബേ, പ്രവാസികളുണ്ട് റബ്ബേ. അവരുടെ എല്ലാം അവരുടെ ഉദ്ദേശങ്ങൾ സാധിപ്പിച്ചു കൊടുത്ത് അവരുടെയും ഞങ്ങളുടെയും ജീവിതത്തിൽ സന്തോഷങ്ങൾ ധാരാളം നൽകണേ റബ്ബേ. പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറ്റിത്തരണേ അല്ലാ. ദുരിതങ്ങളും ക്ലേശങ്ങളും ഒക്കെ മാറ്റിത്തരണേ റഹ്മാനേ. അൽഹംദുലില്ലാഹ്, ധാരാളം ആളുകൾ ദുആ വസിയത്തുകൾ അറിയിച്ചിട്ടുണ്ട്. അല്ലാഹു തആല അവരുടെ ഉദ്ദേശങ്ങൾ അറിയുന്നവരാണ്. പറമ്പ് വിറ്റ് പോകാനും, പീടിക കച്ചവടമാണ്, വാടകയ്ക്ക് പോകാനും, കൊടുത്ത ക്യാഷ് തിരികെ കിട്ടാനും, അതുപോലെ തന്നെ മക്കള് പഠിക്കാൻ പുറം നാടുകളിൽ നിൽക്കുന്ന മക്കൾക്ക് എല്ലാവിധേനയും സന്തോഷങ്ങളും എല്ലാവിധ സംരക്ഷണങ്ങളും ലഭിക്കാനും, അതുപോലെ ധാരാളം ഉദ്ദേശങ്ങൾ ദുആ ചെയ്യാൻ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ഒരുപാട് ആളുകൾ അല്ലാഹുവേ റഹ്മാനേ, അവരുടെ ഉദ്ദേശങ്ങൾ നീ അറിയുന്നവരാണ് റബ്ബേ. നീ സാധിപ്പിച്ചു കൊടുത്തവരെ സന്തോഷിപ്പിക്കണേ റഹ്മാനേ. അല്ലാഹ്, ഈ മജ്ലിസ് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് പ്രയാസങ്ങളും വിഷമങ്ങളും മാറി അവരുടെ സന്തോഷങ്ങൾ ഒരുപാട് ആളുകൾ ദിവസവും അറിയിക്കുന്നുണ്ട്. അല്ലാഹുവേ നിലനിർത്തി തരണേ അല്ലാഹ്. ആത്മാർത്ഥമായ ഞങ്ങളുടെ ഈ മജ്ലിസിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും അല്ലാഹ് നീ ഒരുക്കി തരണേ റഹ്മാനേ. എല്ലാവരും ഒരുമിച്ച് ചോദ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫ്ഫാഥാതി ഫിൽ ഉഖദ വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വൻ നാസ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്, ഞങ്ങളെ സഹായിക്കണേ അല്ലാഹ്, ഞങ്ങളുടെ സദുദ്ദേശങ്ങളെല്ലാം സാധിപ്പിച്ചു തരണേ അല്ലാഹ്. ഞങ്ങളുടെയും ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെയും പാപങ്ങളെല്ലാം പുറത്തു മാപ്പാക്കി തരണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറ്റിത്തരണേ അല്ലാഹ്. ഞങ്ങളുടെയും ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളുടെയും ഞങ്ങളുടെ ഉസ്താദുമാരുടെയും ഞങ്ങളുടെ മാതാപിതാക്കളുടെയും ഞങ്ങളുടെ ബന്ധുജനങ്ങളുടെയും ഞങ്ങളുടെ ഞങ്ങളുമായി ആരെല്ലാം ബന്ധപ്പെടുന്നുണ്ടോ റബ്ബേ, അവരുടെ എല്ലാം രോഗങ്ങൾക്ക് പൂർണ്ണമായ ശിഫ നൽകണേ അല്ലാഹ്. ശമനം നൽകണേ അല്ലാഹ്. ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്. ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്. ആഖിബത്ത് നന്നാക്കണേ റഹ്മാനേ. ഖൈറാത്തുകൾ അടുപ്പിച്ചു തരണേ അല്ലാഹ്. ശറാറുകൾ തട്ടി നീക്കണേ അല്ലാഹ്. ധാരാളം സന്തോഷങ്ങൾ ജീവിതത്തിൽ നൽകണേ അല്ലാഹ്. പ്രയാസങ്ങൾ മാറ്റിത്തരണേ അല്ലാഹ്. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാഹ്. അല്ലാഹ്, തൊഴിലില്ലാത്തവർക്ക് അനുയോജ്യമായ തൊഴിലുകൾ പ്രദാനം ചെയ്യണേ റഹ്മാനേ.
അല്ലാഹുവേ, പ്രവാസികളായ ധാരാളം ആളുകൾ ഞങ്ങളുടെ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ പ്രയാസങ്ങൾ അറിയുന്നവൻ നീയാണ് റബ്ബേ. വിഷമങ്ങളുള്ളവരുണ്ട്, കുടുംബ സംബന്ധമായി, ഭാര്യമാര് സംബന്ധമായി, മക്കൾ സംബന്ധമായി, വീട് സംബന്ധമായി, കടങ്ങൾ സംബന്ധമായി, സാമ്പത്തിക സംബന്ധമായി, എല്ലാ വിഷമങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാ. പൈശാചികത കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അതെല്ലാം ദൂരീകരിക്കണേ, ബാത്തിലാക്കി കളയണേ അല്ലാ. സിഹറുകൾ ബാത്തിലാക്കണേ അല്ലാ. കണ്ണേറുകളെ നിഷ്ഫലമാക്കണേ അല്ലാ. ചതിയന്മാരുടെ ചതിയും അസൂയാലുക്കളുടെ അസൂയയും ശത്രുക്കളുടെ ശത്രുതയും എല്ലാത്തിൽ നിന്നും മോചനം നൽകണേ. നീ രക്ഷപ്പെടുത്തണേ റഹ്മാനേ. അല്ലാഹുവേ, വിവാഹപ്രായമെത്തി നിൽക്കുന്ന ധാരാളം ആളുകളുണ്ട്. മക്കളുടെ വിവാഹം, അതുപോലെ തന്നെ സഹോദരന്മാരുടെ വിവാഹം, സഹോദരിമാരുടെ വിവാഹം, അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു റഹ്മാനേ. അവരുടെ ഉദ്ദേശങ്ങൾ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങളും വിഷമങ്ങളും മാറ്റി കൊടുക്കണേ അല്ലാ. വിവാഹം ഉറപ്പിച്ചു വെച്ചവരുണ്ട് റഹ്മാനെ, അതൊക്കെ നീ സന്തോഷത്തിലും റാഹത്തിലും ആക്കണേ അല്ലാ. അല്ലാഹുവേ, എല്ലാം നീ ഖൈറിലും ഭംഗിയിലുമാക്കി തീർക്കണേ റഹ്മാനെ. അല്ലാ, ഒരുപാട് ആവശ്യങ്ങൾ പറയാനുണ്ട് റബ്ബേ. ഭർത്താക്കന്മാർ പലരും മാരകമായ രോഗങ്ങളിൽ അകപ്പെട്ടു കഴിയുന്നവരുണ്ട് റബ്ബേ. അവരുടെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങൾ മാറ്റി ആഫിയത്തുള്ള ദീർഘായുസ്സ് നിന്റെ തൃപ്തിയിലായി, നിന്റെ ത്വാഅത്തിലായി നൽകണേ അല്ലാ. അല്ലാഹുവേ, അതുപോലെ ധാരാളം ആളുകൾ റഹ്മാനെ പല വിധേനയുള്ള പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്. അവരുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. ഉള്ള തൊഴിലുകളിൽ ബറക്കത്ത് കൊടുക്കണേ, ഐശ്വര്യങ്ങൾ കൊടുക്കണേ അല്ലാ. പരീക്ഷകളിൽ മക്കളെ വിജയിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, മക്കളെ വിദേശത്തേക്ക് പറഞ്ഞയക്കാൻ, പഠനത്തിനും ജോലി ആവശ്യാർത്ഥവുമൊക്കെ വിദേശത്തേക്ക് പറഞ്ഞയക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അതിലെല്ലാം നീ ഖൈറും ബറക്കത്തും അഭിവൃദ്ധികളും നൽകണേ റഹ്മാനെ. ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാ. അവരുടെ ഉദ്ദേശങ്ങൾ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ മജ്ലിസിനെ സ്നേഹിക്കുന്നവരുണ്ട് റഹ്മാനേ. ഈ മജ്ലിസിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്ത് സഹായിക്കുന്നവരുണ്ട് റബ്ബേ. അവരെയും ഞങ്ങളെയും ഒക്കെ നീ സഹായിക്കണേ അല്ലാ. നിന്റെ ദീനിന്റെ മാർഗത്തെ നീ ഉയർച്ചയിലാക്കണേ, ഉന്നതിയിലാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിന് സ്വീകാര്യത നീ കൂട്ടിത്തരണേ റഹ്മാനേ. ഞങ്ങൾ ചൊല്ലുന്ന ദുആഉൽ ഖർവും സ്വലവാത്തുകളും പ്രാർത്ഥനയും ഒക്കെ നീ ഇജാബത്ത് നൽകി ഞങ്ങളെ സന്തോഷിപ്പിക്കണേ അല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد والآل أهل البيت سلم. صل على جميع الأنبياء والمرسلين والحمد لله رب العالمين. تقبل الله.